ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, തോമാസ് ശ്ലീഹായുടെ ദുഃഖ്രാന തിരുനാൾ നമ്മൾ ആചരിക്കുകയാണല്ലോ. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നതോടൊപ്പം എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രത്യേകമായി ഈ സുദിനത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, തോമാസ് ശ്ലീഹ നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസ പാരമ്പര്യം പകർന്നു തന്ന വ്യക്തിയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനികളിൽ ഒരാളായ വിശുദ്ധ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വരികയും കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുകയും ജീവിതം മുഴുവനും കർത്താവിന് വേണ്ടി സമർപ്പിക്കുകയും കർത്താവിന് വേണ്ടി മരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഈ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ നമുക്ക് വചനം നൽകുന്ന സന്ദേശം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ തോമാസ് ശ്ലീഹായുടെ കർത്താവുമായുള്ള ബന്ധത്തെ വിശേഷിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. മറ്റ് ശിഷ്യന്മാർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ അവിടെ സന്നിഹിതനായിരുന്നില്ല. ആ ശിഷ്യന്മാർ തോമാസ് ശ്ലീഹായോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ അത് ഞാൻ കാണാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിക്കുന്ന ഒരു രീതി നമുക്ക് കാണുന്നുണ്ട്. തോമാസ് ശ്ലീഹായുടെ ഈ ശാഠ്യ മനോഭാവം കാണുമ്പോൾ നമുക്ക് തോന്നിയേക്കാം, എന്താണ് ഇപ്രകാരം അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഒരു ശാഠ്യഭാവം പിടിക്കുന്നത് എന്ന്. അതിനകത്ത് 2 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, അദ്ദേഹവും ഈശോയുമായുള്ള ആഴമേറിയ ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നു. 2, അദ്ദേഹം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നു. എല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു തോമാസ് ശ്ലീഹായുടേത്. ഇന്ന് ഈ തിരുനാൾ ആചരിക്കുന്ന വേളയിൽ നമുക്ക് ഈ ഒരു ചിന്ത മാത്രം മനസ്സിൽ ധ്യാനാത്മകമാക്കാം. അതായത്, ജീവിതം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കട്ടെ. തോമാസ് ശ്ലീഹായുടെ ഈ സ്വഭാവത്തിന് സഹായകമാകുന്ന ഒരു കഥ അപ്പോക്രിഫയിൽ പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ജെറുസലമിലേക്ക് പരിശുദ്ധ കന്യകാമറിയം ശിഷ്യന്മാരെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്നാൽ തോമാസ് ശ്ലീഹായ ആ സമയത്ത് അവിടെ എത്തിച്ചേർന്നില്ല. പിന്നീട് പരിശുദ്ധ കന്യകാമറിയം ശിഷ്യന്മാരുമായിട്ടൊക്കെ സംസാരിച്ചു. അതിനുശേഷം മാതാവ് മരിച്ചു പോവുകയാണ്. മരണശേഷം അടക്കത്തിന് ശേഷമാണ് തോമാസ് ശ്ലീഹ അവിടെ എത്തിച്ചേരുന്നത്. ഈ സമയത്ത് തോമാസ് ശ്ലീഹ പറയുകയാണ്, എനിക്ക് പരിശുദ്ധ അമ്മയുടെ കബറിടം കാണണം. അങ്ങനെ മറ്റ് ശിഷ്യന്മാരോട് ചേർന്ന് തോമാസ് ശ്ലീഹ കബറിടത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ, കബറിടം തുറന്നു നോക്കിയപ്പോൾ അവിടെ കബറിടം ശൂന്യമായിട്ട് കാണുന്നു. പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപണം ചെയ്തു എന്ന് അന്ന് അവർക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ സമയത്ത് തോമാസ് ശ്ലീഹ മുകളിലേക്ക് നോക്കി അത്ഭുതത്തോടെ നിൽക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ നീല ഉത്തരീയം താഴേക്ക് കൊടുത്ത് തോമാസ് ശ്ലീഹായ്ക്ക് ബോധ്യം കൊടുത്തു എന്ന് ഒരു കഥ പറയുന്നുണ്ട്. ഈ കഥയും ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗവും തമ്മിൽ ഏറെ ബന്ധമുണ്ട്. രണ്ടും ഒരേ ആശയം തന്നെയാണ് ദ്യോതിപ്പിക്കുന്നത്. അതായത്, ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിച്ച തോമാസ് ശ്ലീഹായുടെ വ്യക്തിത്വത്തിന് അടിത്തറയിടുന്ന 2 സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിലും തോമാസ് ശ്ലീഹായുടെ ഈ തിരുനാൾ ആചരിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ പോലെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല കാര്യങ്ങൾ, തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ജീവിതത്തിൽ വിജയം വരിക്കുവാനുള്ള നല്ല ബോധ്യങ്ങളിലേക്ക് കടന്നു വരാൻ നമുക്ക് ആഗ്രഹിക്കാം. ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസ തീക്ഷ്ണതയ്ക്ക് വേണ്ടി ജീവിതം മുഴുവനും സമർപ്പിച്ച
വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ച തോമാശ്ലീഹ നമുക്ക് നൽകുന്ന ആ നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ദൈവത്തിന് വേണ്ടി മരണം വരെ ജീവിക്കുവാനും എല്ലാം ത്യജിക്കുവാനുമുള്ള ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. തോമാശ്ലീഹയുടെ മധ്യസ്ഥം തേടാം. കർത്താവായ മിശിഹ നമ്മുടെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.